ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഹുക്കപ്പ് ഫിഷിംഗ് ചാനൽ. ഞാൻ സാമുവൽ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലവരുടെ കയ്യിലും റിയലിന്റെ ഫുട്ടിന്റെ കട വെച്ച് ഒടിഞ്ഞിരിക്കുന്ന റിയലുകൾ ഉണ്ടാവും. അപ്പൊ അത് സിമ്പിൾ ആയിട്ട് എങ്ങനെ ഒട്ടിച്ചെടുക്കാം, അത് എന്റെ ഒരു സ്റ്റൈലിലാണ് ഞാൻ ചെയ്യുന്നത്. എന്റെ റീൽ അങ്ങനെ ഒടിഞ്ഞിട്ട് ഞാൻ ഒട്ടിച്ചിട്ട് കുറെ നാൾ ഉപയോഗിച്ചിട്ടുണ്ട്, സ്ട്രോങ് ആയിട്ടിരിക്കും. അപ്പോൾ എന്റെ റീൽ അങ്ങനെ ഒരെണ്ണം ഒടിഞ്ഞ് ഓൾറെഡി ഇരിക്കുന്നുണ്ട്. ഈ റിയൽ ഷിമാനോയുടെ സീന 2500D വരുന്ന റിയലാണ്. അപ്പോൾ ഇതെങ്ങനെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഒട്ടിക്കാം എന്ന് പറയുന്നത്, അതിന് ആദ്യം ഞാൻ എടുത്തിരിക്കുന്ന ഐറ്റം മാറാലയാണ്. മാറാല ചിലന്തിയുടെ വലയാണ്. അപ്പൊ ഇത് ഞാൻ ഇതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്, നല്ല സ്ട്രോങ് ആയിട്ട് ഒട്ടും. അപ്പോൾ അതെങ്ങനെ ഒട്ടിക്കുന്നത് നമുക്ക് നോക്കാം. അതിനുള്ള ഐറ്റങ്ങൾ മാറാല, അതുപോലെ തന്നെ ഇത് ഫ്ലെക്സ് ഒട്ടിക്കുന്ന പശയാണ്, ഫ്ലെക്സ്ക്വിക്കാണ്. ഇത് എറാൾഡൈറ്റ്, നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങി കിട്ടുന്ന എറാൾഡൈറ്റ് ആണ്. പിന്നെ കുറച്ച് ബ്രൈഡ് നമുക്ക് ആവശ്യമുണ്ട്, പഴയ നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന പഴയ ബ്രൈഡ് കുറച്ച് മതി. ഇതുകൊണ്ട് ഇതെങ്ങനെ ഒട്ടിച്ചെടുക്കാം എന്നുള്ള രീതിയിലാണ് ആദ്യം കാണിച്ചു കൊടുക്കാൻ പോകുന്നത്. ഇത് എൻ്റെ ഒരു സ്റ്റൈലിൽ ഒട്ടിക്കുന്നതാണ്. അപ്പൊ ഇതെങ്ങനെയാണ് നമുക്ക് ഒട്ടിക്കുന്നത് നമുക്ക് ആദ്യം തന്നെ നോക്കാം. അത് ആദ്യം ഒരല്പം നൈസായിട്ട് ഇത് കിട്ടുന്നുണ്ട്, ഒരല്പം നമ്മളിങ്ങനെ ലൈറ്റായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഫ്ലെക്സ്ക്വിക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ പൊസിഷൻ കറക്റ്റ് ആണെന്ന് നോക്കിയിട്ട് വേണം സെറ്റ് ചെയ്യാൻ. ഇതിൻ്റെ പൊസിഷൻ ഏകദേശം ഞാൻ കറക്റ്റ് ആക്കിയാണ് വെച്ചിരിക്കുന്നത്. കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ഇതേപോലെ തന്നെ കറക്റ്റ് പൊസിഷൻ നോക്കിയതിന് ശേഷം വെക്കണം. ഇത് ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് കറക്റ്റായിട്ട് ഇപ്പൊ ഒട്ടി ഇപ്പൊ, അതായത് നമ്മളിപ്പോ ഇത് നനയ്ക്കുക ഊരി പോകാവുന്ന സെറ്റപ്പിലാണ് ഒട്ടിക്കുന്നത്. അതിന്റെ പൊസിഷൻ കറക്റ്റ് ആണ് നമ്മൾ നോക്കി നമ്മുടെ ലെവൽ പത്ത് പിടിച്ച് നോക്കിയിട്ട് വേണം അത് ഒട്ടിക്കാൻ. ഇത് ഓൾറെഡി കറക്റ്റ് ലെവലിലാണ് ഞാൻ ഒട്ടി. അപ്പൊ ഇതിന്റെ ഫസ്റ്റ് സ്റ്റേജ് ഞാൻ പറഞ്ഞ പോലെ ഫ്ലെക്സ്ക്വിക്ക് വെച്ചിട്ട് ഞാനിത് ഒട്ടിച്ച് അത് സീറ്റിംഗ് ആയിട്ട് ഒട്ടിച്ചു. 2 മിനിറ്റ് വെച്ചു. ഇതിന് ശേഷം ഞാൻ ഇത് ഈ മാറാല കണ്ടോ, മാറാല ഞാൻ ഇവിടുന്ന് വീട്ടിൽ നിന്ന് എടുത്താണ്. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും മാറാല. അപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് എടുത്താണ്. ഈ മാറാല എന്തിനു ഉപയോഗിക്കണു എന്ന് വെച്ചാൽ, നമ്മുടെ ഈ വശത്ത് വെച്ച് ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള മെറ്റൽ പാർട്സുകൾ, അല്ലെങ്കിൽ മെറ്റൽ പാർട്സുകളല്ല മെറ്റലിന്റെ തരികളും കറക്റ്റ് ജോയിന്റ് ഒരിക്കലും നമ്മൾ ഒട്ടിച്ചാലാവില്ല. അതാണ് നമ്മൾ ഒട്ടിച്ചാലും സാധനം പൊളിഞ്ഞു പോകാനുള്ള, അല്ലെങ്കിൽ ഊരി പോകാനുള്ള, ഒടിഞ്ഞു പോകാനുള്ള സാധ്യത ഉള്ളൂ, വിട്ടു പോകാനുള്ള സാധ്യത. അപ്പൊ അത് പക്കയായിട്ട് സെറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മാറാല യൂസ് ചെയ്യുന്നത്. ഈ മാറാല ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഈ മാറാല എടുത്തിട്ട് കറക്റ്റ് ഇതിങ്ങനെ ഇതിന്റെ മീതെ ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുന്നത്. ആ ഗ്യാപ്പ് എങ്ങനെ ഫില്ല് ചെയ്യാൻ പാകത്തിന് വെച്ച് കൊടുക്കുകയാണ്. അപ്പൊ ഈ മാറാല ഇങ്ങനെ വെക്കുമ്പോൾ ഈ ഗ്യാപ്പുകളിൽ എങ്ങനെ ഫില്ലാവും എന്നുള്ള സംശയങ്ങളുണ്ടാവും. അത് എന്താ ഞാൻ ചെയ്യുന്നൊരു പണിയെന്ന് വെച്ചാൽ, ഈ മാറാല വെച്ചതിന് ശേഷം ഈ ഫ്ലെക്സ്ക്വിക്ക് കുറച്ച് അതിൻ്റെ മീതെ അങ്ങ് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇത് ഈ മാറാല അങ്ങ് ഉരുകിയിട്ട് നമ്മൾ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ആ ജോയിന്റുകൾ കറക്റ്റായിട്ട് ആ ജോയിന്റുകളിലേക്ക് കറക്റ്റായിട്ട് ഇറങ്ങും. അതാണ് ഇതിൻ്റെ സെറ്റപ്പ്. ഇതിന് ശേഷം ഈ ഫ്ലെക്സ്ക്വിക്ക് നോക്കി കൊടുക്കും. ഫ്ലെക്സ്ക്വിക്ക് പതുക്കെ ഇങ്ങോട്ടേക്ക് ഒഴിച്ചു കൊടുക്കും. ഇത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സംഭവം എന്ന് വെച്ചാൽ, ഈ ഫ്ലെക്സ്ക്വിക്ക് ഇതും കൂടി അങ്ങോട്ട് ചേർന്ന് കഴിഞ്ഞാൽ ശരിക്കും ഇതങ്ങ് ഉരുകി അതിൻ്റെ ജോയിന്റുകളിലേക്ക് ഇറങ്ങും. ചെറുതായിട്ട് ഒരു കത്ത് പിടിക്കുന്ന പോലത്തെ ഫീലാണ് ഉണ്ടാവും. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോട്ടൺ വേസ്റ്റും വെച്ച് ചെയ്യാം. പക്ഷെ ഈ മാറാല വെച്ച് കിട്ടുന്നതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാവില്ല കോട്ടൺ വേസ്റ്റ് ആകുമ്പോൾ ചെയ്യുമ്പോൾ. ഇത് നല്ല കറക്റ്റ് തിക്കായിട്ട് ടൈറ്റായിട്ടുണ്ട്, നല്ല ചൂടുണ്ട്, ചെറുതായിട്ട് പുകയൊക്കെ എന്ത് ഇതിപ്പോൾ ശരിക്കും ഇതിൻ്റെ ഇപ്പം ഞാൻ ചെയ്ത പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഉരുക്കി ഇറക്കുകയാണ്. അതായത് ഈ പശ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ മാറാലയും കൂടി ഇതിനകത്ത് വന്നിട്ട് ഈ പശയുടെ ഒരു പവർ കൊണ്ട് അതുകൊണ്ട് കത്തി പിടിക്കുക, അല്ലെങ്കിൽ എന്താ പറയുക ഉരുക്കി ഇറങ്ങുക എന്ന് പറയുന്നൊരു ഫീല ടൈറ്റായി. ഓക്കെ, ഇത് കറക്റ്റായിട്ട് പൊട്ടിയിട്ടുണ്ട്. മാറാലയും ഈ പറഞ്ഞ പോലെ തന്നെ ഫ്ലെക്സ്ക്വിക്കും ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഒഴിച്ചത്. ഇത് കറക്റ്റായിട്ട് ഒട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പും കഴിഞ്ഞു. ആദ്യം ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ഫ്ലെക്സ്ക്വിക്ക് വെച്ച് ജസ്റ്റ് നമ്മുടെ ലെവൽ പിടിച്ചിട്ട് ഇതിൻ്റെ റിയൽ ഒടിഞ്ഞു പോയ ഫുട്ടിൻ്റെ ആ ഭാഗം വെച്ച് ഒട്ടിച്ചു. അതിനുശേഷം മാറാല ആ ഗ്യാപ്പിൽ കവർ ചെയ്തിട്ട് ഞാനിത് ഒട്ടിച്ചു. അതായത് ഒട്ടിച്ചെന്ന് വെച്ചാൽ ഫ്ലെക്സ്ക്വിക്ക് ആ മാറാലയുടെ പുറത്ത് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഓൾറെഡി അത് ഉരുകി ഇതിൻ്റെ ജോയിന്റ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഇറങ്ങി. അപ്പോൾ നോക്കിയാലും ഈ പറഞ്ഞ പോലെ തന്നെ കറക്റ്റായിട്ട് ചെയ്തു. പിന്നെ ഇതൊന്നും കൂടി സ്ട്രോങ് ആവാനായിട്ട് അടുത്തായിട്ട് ചെയ്യാൻ പോണ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ നമ്മുടെ പഴയ ബ്രൈഡ് ഉണ്ട്, ഒരു ചെറിയ പീസ് പഴയ ബ്രൈഡ് എടുക്കുകയാണ്. ഇത് പഴയത് ഉപയോഗിച്ചിട്ട് ഇടയ്ക്ക് വെച്ച് ക്രാക്ക് ആയതിനു ശേഷം കുറേ നാൾ ഉപയോഗിച്ചു. അതിനുശേഷം എടുത്ത ബ്രൈഡാണ്. ഈ ബ്രൈഡിൻ്റെ പകുതി അത് എന്തോരം വേണമെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് ചെറിയ പീസ് കട്ട് ചെയ്തെടുത്ത്
ചെറുത്തിലുള്ളൊരു പീസ് കട്ട് ചെയ്തിരുന്നു. അപ്പൊ ഇതേപോലെ ആ തുമ്പത്തിൽ കെട്ടിട്ടു, അതേപോലെ തന്നെ ഇതേപോലെ ഒരു കുടുക്ക് പോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കും. സാധാരണ നമ്മൾ കെട്ടുന്ന കുടുക്ക് തന്നെ. അത് അതിനുശേഷം ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ശരിക്കും നിങ്ങൾക്ക് കാണാം. എടുത്തതിന് ശേഷം ഇതിങ്ങനെ ഈ വശത്ത് ഇങ്ങനെ വലിച്ചൊരു കെട്ട് കെട്ടി ടൈറ്റായിട്ടുള്ള ടൈറ്റാവും, വലിച്ച് ടൈറ്റാക്കി ഇങ്ങനെ വലിച്ച് ടൈറ്റാക്കി. അതിനുശേഷം റിയലിങ്ങനെ തിരിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ ചുറ്റി. അത് നമ്മൾ ഒന്നുകൂടി ഒന്ന് ടൈറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചുറ്റണത്. അത് കയറ്റി ഇങ്ങനെ കയറ്റി ചുറ്റി. അത് ആ ഒന്നും കൂടി ഒന്ന് ടൈറ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്ത് നമ്മൾ ചുറ്റി. ബാക്ക്ഗ്രൗണ്ട് നമ്മുടെ കോഴിയൊക്കെ ഇരുന്ന് ഓടി എടുക്കുന്നുണ്ട്, അതിൻ്റെ സൗണ്ടൊക്കെ ഇല്ല. നോക്കട്ടെ. അതിനുശേഷം അതും നമ്മൾ നേരത്തെ ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട്. അതും നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഫ്ലെക്സ് ക്വിക്ക് തന്നെ ഒഴിച്ച് നമ്മൾ കറക്റ്റായിട്ട് അതിൻ്റെ നീരകളോട് ഒഴിച്ചു കൊടുക്കണം. ഈ ഫ്ലെക്സ് ക്വിക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കെട്ടും അതുപോലെ തന്നെ ഈ പസയുടെ ഇതും കൂടി വന്നിട്ട് കണ്ട് കറക്റ്റായിട്ട് ഉരുകി നേരത്തെ സെറ്റ് ആയതുപോലെ തന്നെ കറക്റ്റായിട്ട് സെറ്റാവും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്ലെക്സ് ക്വിക്ക് മാക്സിമം ഇന്നത്തെ ഒഴിച്ചു കൊടുക്കുന്നത്. ശരിക്കും ഉണങ്ങട്ടെ. നിങ്ങളുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്ത് നിങ്ങൾ കണ്ടു, ഫ്ലെക്സ് ക്വിക്ക് വെച്ചിട്ട് ഇതിൻ്റെ റിയൽ ഫുഡ് കറക്റ്റായിട്ട് ഒന്ന് ലെവൽ പിടിച്ച് വെച്ചിട്ടു. അതിനുശേഷം മാറാതെ ചുറ്റിയിട്ട് അതിൻ്റെ മീതെ നമ്മൾ ഫ്ലെക്സ് ക്വിക്ക് ഒഴിച്ചു കൊടുക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് അത് ക്ലിയർ ആയിട്ട് ഫോക്കസ് ആയിട്ടുണ്ടാവില്ല. വേറെ ഒന്നുമല്ല, ആ ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് പോലെ മാറാതെ ചുറ്റിയിട്ട്, അതായത് ഒപ്പിച്ചതിന് ശേഷം ചെറിയ ഈ മെറ്റൽ പീസ് പൊട്ടിപ്പോയതിൻ്റെ ഭാഗങ്ങളൊക്കെ ഉണ്ടാവും. ആ ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് പോലെ നിങ്ങൾ മാറാതെ ചുറ്റിയിട്ട് ആ മാറായുടെ മേലിൽ ഈ ഫ്ലെക്സ് ക്വിക്ക് ഒഴിക്കും. അപ്പോൾ ഇത് ഉരുകി കറക്റ്റായിട്ട് കൂടി പിടിക്കും. അത് രണ്ട് ഒടിഞ്ഞ ഭാഗങ്ങൾ തമ്മിൽ ജോയിൻ്റ് ആവും. അതിനുശേഷം നമ്മൾ ഈ ബ്രൈഡ് ഇതേപോലെ ചിറ്റി എടുത്തിട്ട് ഇതേപോലെ ചിറ്റി ഞാൻ എടുത്ത് നിങ്ങൾ കാണിച്ചു തരും. എടുത്തതിന് ശേഷം ഫ്ലെക്സ് ക്വിക്ക് ഒഴിച്ച് അതും ഇതേപോലെ നമ്മൾ കറക്റ്റായിട്ട് സെറ്റ് ചെയ്യും. അപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കഴിക്കുന്നുണ്ടോ? സ്ട്രോങ് ആണ്. അപ്പോൾ എൻ്റെ കയ്യിലായിട്ടാണ് നിങ്ങൾക്ക് കാണാം, സ്ട്രോങ് ആയിട്ടുണ്ട്. ഇപ്പം ഇത് എറാൾഡൈറ്റ് ആണ് എടുക്കുന്നത്. എറാൾഡൈറ്റ് നമ്മൾ ഇത് ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട്, അതിന് പുറമെ ഒന്നുകൂടി ടൈറ്റ് ആവാൻ വേണ്ടിയിട്ട് എറാൾഡൈറ്റും കൂടി നമ്മൾ ഉപയോഗിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ ചെറിയ പാത്രം നമ്മളെല്ലാവരും ചെയ്യുന്നു, അത് നിങ്ങൾക്ക് അറിയാമെന്ന് വെച്ചാൽ എറാൾഡൈറ്റ് എടുക്കുകയാണ്. എറാൾഡൈറ്റ് മാത്രം എടുക്കുമ്പോൾ കൈ പൊള്ളിപ്പോകാനുള്ള സാധ്യതയുണ്ട്, സൂക്ഷിച്ചു ചെയ്യണം. ഇതെല്ലാം അല്പത്തിൽ എടുക്കുമ്പോൾ നമുക്ക് എന്തൊരു ആവശ്യം വരുമെന്ന് അറിയില്ല. അല്പം എടുക്കുന്നുള്ളൂ. ഇതും ആ അളവിൽ തന്നെ ചേർക്കണം. അതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ എറാൾഡൈറ്റ് എടുത്തിട്ട് നമ്മൾ നേരത്തെ ഒട്ടിച്ചതിൻ്റെ അടുത്ത സ്റ്റേജിനും കൂടി ഇത് ഒരു പിടുത്തം കൂടി ആയി കഴിഞ്ഞിട്ടാണ് അങ്ങനെ നമ്മുടെ ഒടിഞ്ഞ റിയൽ ഫുഡ് കറക്റ്റായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ ലാസ്റ്റ് സ്റ്റേജ് എറാൾഡൈറ്റ് വെച്ച് ഞാൻ കറക്റ്റായിട്ട് സെറ്റ് ചെയ്തു. ഇത് ഇനി ഒരു ദിവസമെങ്കിലും ഒന്ന് ഉണങ്ങാൻ വെക്കാം, ശരിക്കും സെറ്റാവാൻ വേണ്ടിയിട്ട് എറാൾഡൈറ്റ്. അപ്പോൾ ഒരു ദിവസം നമുക്കൊന്ന് ഉണങ്ങാൻ വെക്കാം. ഇത് ഉണങ്ങിയതിന് ശേഷം ഞാനിത് ഉപയോഗിച്ച് കാസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കറക്റ്റായിട്ട് നമ്മൾ കാണിച്ചു തരാം. അതായത് സുഖമായിട്ട് നമുക്ക് ഒടിഞ്ഞ റിയൽ രണ്ടാമത് ഒട്ടിച്ച് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക്
നോക്കിയത്. അപ്പോൾ ഇത് ഒട്ടിച്ച് നമ്മൾ എങ്ങനെ കാസ്റ്റ് ചെയ്യും എന്നുള്ളതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് മോർണിംഗ് അങ്ങനെ നമ്മുടെ റിയലെല്ലാം ഒട്ടി സെറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്നലെ നിങ്ങൾ കണ്ടിരുന്നു ഇത് എങ്ങനെയാണ് ഞാൻ ഒട്ടിച്ചെടുത്തതെന്നുള്ളത്. എറാൽഡൈറ്റ്, മാറാല, ഫ്ലെക്സ്ക്വിക്ക്, ബ്രൈഡ്, ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ചാണ് നമ്മൾ സിമ്പിൾ ആയിട്ട് ഒട്ടിച്ചെടുത്തത്. നിങ്ങൾക്ക് കണ്ടാൽ കറക്റ്റ് ആയിട്ട് അറിയാം, പക്ക സെറ്റ് ആയിട്ട് ഒട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ കാസ്റ്റ് ചെയ്യാണ്. മീൻ കിട്ടുമോന്ന് അറിയില്ല, നമുക്ക് നോക്കാം. കിട്ടുകയാണെങ്കിൽ നമ്മുടെ ഭാഗ്യം. നമ്മൾ വന്ന സ്പോട്ടിൽ മീൻ കിട്ടാറുള്ളതാണ്, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഇങ്ങനെ സുഖമായിട്ട് ഒടിഞ്ഞ റീൽ നമുക്ക് ഒട്ടിച്ച് ഉപയോഗിക്കാം. അപ്പൊ നമുക്ക് എന്തായാലും കാസ്റ്റിംഗിലേക്ക് കിടക്കാം. ഇതാണ് നമ്മുടെ സ്പോട്ടും കാര്യങ്ങളെല്ലാം നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. നമുക്ക് കാസ്റ്റിംഗിലേക്ക് കിടക്കാം. ഓക്കെ, കമോൺ. എന്റെ ഫേവറേറ്റ് ഫ്രോഗാണിത്. അപ്പൊ ഞാനിത് ഉപയോഗിച്ചാണ് കാസ്റ്റ് ചെയ്യണേ. അപ്പൊ ജസ്റ്റ് കാസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ ഒടിഞ്ഞ റീൽ അങ്ങനെ ഒട്ടിച്ചതിന്റെ സെറ്റ് ആയിട്ടുണ്ട്. ഒന്ന് വേറെ കാസ്റ്റ് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. നമുക്ക് മീൻ ഒന്നും എന്തായാലും അടിക്കില്ല എന്ന് ഉറപ്പാണ്. കാരണം നിങ്ങൾക്ക് നോക്കിയറിയാം ചെറുതായിട്ട് മഴ കാര്യങ്ങളൊക്കെ. അപ്പോൾ മഴ പെയ്യുന്ന സമയത്ത് മീൻ അടിക്കില്ല എന്നല്ല പറയുന്നത്. നമുക്ക് സാധ്യത കുറവാണ്, മീൻ അടിക്കാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ എന്തായാലും അടുത്ത ആഴ്ച നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ ട്രിപ്പിൽ നമ്മൾ ഈ ഒടിഞ്ഞ റീൽ ഉപയോഗിച്ച് നല്ലൊരു വെയിറ്റുള്ള ഒരു സൈനായിട്ട് ചെറുമീനെ പിടിക്കണം. ചെറുമീനോ വരാലോ ഏതെങ്കിലും നമ്മൾ പിടിക്കും. ആ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരും. നമുക്ക് ഇതിനേക്കാളും ത്രില്ലിംഗ് ആയിട്ടുള്ള വീഡിയോയുമായി കാണാം. ലെറ്റ്സ് ഹുക്ക് അപ്പ്.